ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു പാറൂസ് കിച്ചൻ. ഇന്ന് നമുക്ക് ഒരു നോൺ വെജ് റെസിപ്പിയാണ്. കീറ്റോ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 2 സവാള ചെറുതായി അരിഞ്ഞത്, 1 ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, കോളിഫ്ലവർ ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കറിവേപ്പില. നാടൻ കോഴി തൊലിയോട് കൂടി കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് 1 കിലോയുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് പച്ചമുളക് ആഡ് ചെയ്യുക. പച്ചമുളക് ഒന്ന് നന്നായി വഴറ്റി വരുമ്പോഴത്തേക്ക് ഇഞ്ചി ആഡ് ചെയ്യുക. വെളുത്തുള്ളി ആഡ് ചെയ്യുക. ഇത് നന്നായി വഴറ്റി വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർക്കാം. കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യുക. ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണിത്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ചു വെച്ച് 10 മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്യാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി കുക്കായി വരുന്നുണ്ട്. ഈ ചിക്കൻ കുക്കാവാനുള്ള വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് നമുക്കൊരു 10 മിനിറ്റ് കുക്ക് ചെയ്യാം. ചെറിയ തീയിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ചെറുതായിട്ട് വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കളറൊക്കെ മാറി ഇത് വറ്റി വന്നിട്ടുണ്ട്.
ചെറിയ തീയിലാണ് ഞാനിത് വറ്റിച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ കീറ്റോജനിക് ആയിട്ടുള്ള റെസിപ്പിയാണിത്, ചിക്കൻ വിത്ത് കോളിഫ്ലവർ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയും കാപ്പിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ഇറ്റ്സ് ബൈ ഫ്രം രമ്യ പാറൂസ് കിച്ചൻ.